ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹലോ. मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामैत्रं ददाति स्वपदान्वितं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं अर्चनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले स्वामिनिधि नाम्ने नमाचार्यपादाय निताय कृपाप्रदायिने गौरकथाधामकाय नगरग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले स्वामिनिधि नाम्ने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे शून्यवादी पाश्चात्य देशकारिणे। पञ्चाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते नमोस्तुते। काञ्चन गौरङ्गीरामय वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैता गदाधर शिवासादिगं हरे कृष्णा कृष्ण कृष्ण हरे कृष्ण हरे हरे राम हरे, हरे राम हरे हरे राम हरे। രാമ രാമ ഹരേ ഹരേ. രാധാ ഗോവിന്ദ് മന്ദിർ സ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗളിതം ഫലം ഭാഗവതം ദശമാലയം നാരായണം നമസ്കൃത്യ നരം ചൈവ ദേവീം സരസ്വതീം വ്യാസം തതോ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശാൻ മഹാഗ്നേ പുരുഷാദ ദർശനാത് അസത്സഭായ വനവാസകൃച്ഛ്രദഃ മൃധേ മൃധേനേക മഹാരഥസ്രതോ ദ്രവ്യസ്തശ്ചാസ്മ ഹരേഭിരക്ഷിതാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാഗ്നേ പുരുഷാദ ദർശനാത് വിശാൻ സഭായ വനവാസകൃച്ഛ്രദഃ മൃധേനേക മഹാരഥസ്രതോ ദ്രവ്യസ്തശ്ചാസ്മ ഹരേഭിരക്ഷിതാഃ. ഹരേ കൃഷ്ണ. വിഷാദ് വൃത്തത്തിൽ നിന്നും മഹാ അഗ്നേ പുരുഷ ആദ നരഭോജികൾ ദർശനാത് പോരാടി അസത് ദുർവൃത്തമായ സഭായാഹ സഭ വനവാസ
വനത്തിലേക്ക് നാടുകടത്തപ്പെട്ട കൃച്ഛ്രത ഹൃദയമൃതേ യുദ്ധത്തിൽ വീണ്ടും വീണ്ടും അനേകം മഹാരഥന്മാർ അസ്ത്രത ആയുധങ്ങൾ ദ്രോണാചാര്യരുടെ പുത്രൻ അസ്ത്രത ആയുധത്തിൽ നിന്നും ആസ്മ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നു. ഹരേ അല്ലയോ എന്റെ ഭഗവാനെ അഭിരക്ഷിതാഹ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടു. വർത്തനം ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. എന്റെ എത്രയും പ്രിയപ്പെട്ട കൃഷ്ണ, വിഷമയമായ മധുര പലഹാരത്തിൽ നിന്നും, മഹാഗ്നിയിൽ നിന്നും, നരഭോജികളിൽ നിന്നും, ദുർവൃത്തമായ സഭയിൽ നിന്നും, വനവാസ കാലഘട്ടത്തിലുണ്ടായ വിഷമതകളിൽ നിന്നും, മഹാരഥന്മാർ യുദ്ധം ചെയ്ത പോർക്കളത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഇപ്പോൾ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. ഓ കുന്തി മഹാറാണി, ഭഗവാനോട് പറയുന്ന പ്രാർത്ഥനകളാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില് കുന്തി മഹാറാണി എന്താ പറഞ്ഞത് ഭഗവാനോട്? ദേവകിയുടെ പുത്രൻ അല്ലെ, ദേവകി വസുദേവരുടെ പുത്രനായിരുന്നു. അവരെ ജയിലിൽ നിന്ന് രക്ഷിച്ചു. പക്ഷെ ദേവകിയുടെ ആദ്യത്തെ 6 മക്കളെ രക്ഷിച്ചില്ല ഭഗവാൻ അല്ലെ. പക്ഷെ കുന്തി മഹാറാണിയെ തന്റെ 5 പുത്രന്മാരോടും കൂടെ സംരക്ഷിക്കുകയുണ്ടായി ഭഗവാൻ. അപ്പൊ ഇവിടെ ശിലപ്രഭുപാദർ പർപ്പോട്ടിൽ പറഞ്ഞു, കുന്തി മഹാറാണി ഭർത്താവില്ലാത്ത അനാഥയായ ഒരു സ്ത്രീ ആയിരുന്നു അല്ലെ. 5 മക്കളെ സംരക്ഷിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കുകയാണ് ചെയ്തത് കുന്തി മഹാറാണി. അപ്പൊ അങ്ങനെയുള്ള കുന്തി മഹാറാണിക്ക് ഭഗവാന്റെ കൂടുതൽ കാരുണ്യം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് മക്കളെയും എല്ലാവരെയും ഭഗവാൻ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല കുന്തി മഹാറാണി ഭഗവാന്റെ ശുദ്ധഭക്തയുമാണ് അല്ലെ. അപ്പൊ ഉത്തരയുടെ കുഞ്ഞിനെയും ഒക്കെ ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്തത് കണ്ടു നമ്മള്. അപ്പൊ ഇവിടെ കുന്തി മഹാറാണി എണ്ണി പറയാണ് ഭഗവാനോട്, എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, വിഷമയമായ മധുര പലഹാരത്തിൽ നിന്ന് ഇതെപ്പോഴാണ് രക്ഷിച്ചത്? അതായത് ഭീമസേനൻ കുട്ടിയായിരുന്നപ്പോ. അപ്പൊ ചെറിയ പ്രായത്തിലെ ഈ ദുര്യോധനനും ഭീമസേനനും തമ്മിലുള്ള ഒരു ശത്രുത ഉണ്ടായിരുന്നു. ദുര്യോധനന് ഭീമസേനനോട് ഭയങ്കര അസൂയായിരുന്നു. അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് ഭീമസേനന് വിഷം കൊടുത്ത് മധുര പലഹാരം, കാരണം മധുര പലഹാരം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നന്നായി കഴിക്കുമാണ് ഭീമസേനൻ അല്ലെ. നന്നായി ആഹാരം കഴിക്കുന്ന ആളായിരുന്നു ഭീമസേനൻ കുട്ടിയിലെ. അപ്പൊ അതുകൊണ്ട് അവന്, അതായത് ഭീമസേനന് നല്ല മധുര പലഹാരത്തിൽ വിഷം ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അപ്പോ ഭീമസേനൻ യമുനയിൽ പോയി പതിക്കുകയും അവിടെ നിന്ന് നാഗരാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിയൊക്കെ ചെയ്ത ഒരു കഥയുണ്ട് അല്ലെ. പക്ഷെ എല്ലായിടത്തും ഭഗവാനാണ് ആത്യന്തികമായിട്ട് എല്ലാവരെയും രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, പാണ്ഡവരെ മുഴുവനായിട്ടും. അപ്പോ വിഷമയമായ മധുര പലഹാരത്തിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ മഹാഗ്നി, ഇതെവിടെയാണ്? അരക്കില്ലത്തിലാണ് അല്ലെ. അരക്കില്ല ഉണ്ടാക്കി അവിടെ അവരെ ചുട്ടിരിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പൊ അരക്കില്ലത്തിൽ നിന്നും സംരക്ഷിച്ചു ഭഗവാൻ, അതായത് മഹാഗ്നിയിൽ നിന്നും സംരക്ഷിച്ചു, നരഭോജികളിൽ നിന്ന് സംരക്ഷിച്ചു, അതുപോലെ ദുർവൃത്തമായ സഭയിൽ നിന്ന്. ഇത് എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? ദ്രൗപദി വസ്ത്രാക്ഷേപം നമ്മൾക്കറിയാം അല്ലെ. അവിടെ വെച്ച് ദ്രൗപദിയെ സംരക്ഷിച്ചു ഭഗവാൻ. വനവാസ കാലഘട്ടത്തിൽ ഉണ്ടായ വിഷമതകളിൽ നിന്ന് നമുക്ക് ദുർവാസാവ് മഹർഷിയുടെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. ദുർവാസാവ് മഹർഷി ദ്രൗപദിക്ക് ഒരു അക്ഷയപാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. ദ്രൗപദി ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ആ അക്ഷയപാത്രത്തിൽ പിന്നെ ഭക്ഷണം ഉണ്ടാവില്ല. അതുകൊണ്ട് ദ്രൗപദി ഏറ്റവും അവസാനമാണ് ഭക്ഷണം കഴിക്കുക. അപ്പൊ അങ്ങനെ ഒരു ദിവസം എല്ലാവരും കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ദ്രൗപദി ആഹാരം കഴിച്ചു. അപ്പോഴാണ് ദുർവാസാവ് മഹർഷി തന്റെ 1000 ശിഷ്യന്മാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വരുന്നു അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് കുളിക്കാൻ പോവുണ്ടായി അല്ലെ. ഇങ്ങോട്ടേക്ക് വരികയാണ്, ഭക്ഷണം റെഡിയാക്കാൻ പറഞ്ഞ് കുളിക്കാൻ പോവാണ് ഉണ്ടായത്. ഇതും ദുര്യോധനന്റെ പദ്ധതിയായിരുന്നു. അപ്പോ ആ സമയത്ത് ദ്രൗപദി ഭഗവാനെ വിളിച്ചപ്പോ ഭഗവാൻ ഓടി വന്ന് ഈ അക്ഷയപാത്രത്തിന്റെ ഒരു സൈഡിൽ പറ്റിയിരുന്ന ഒരിത്തിരി ചീര കഷ്ണം എടുത്ത് അത് ഇത്തിരി വെള്ളം കൂട്ടി കഴിച്ചു. ആ ഭഗവാൻ അത് കഴിച്ചതും ദുർവാസാവ് മഹർഷിക്കും ശിഷ്യന്മാർക്കും ഒക്കെ വയറ് ഫുൾ ഒരു സദ്യ ഉണ്ട് കഴിഞ്ഞ ഒരു പ്രതീതിയാണ് ഉണ്ടായത്. അപ്പൊ പിന്നെ അവരെന്ത് ചെയ്തു? അവർ തിരിച്ചുപോയി അല്ലെ. അവര് ഇവരെടുത്ത് വന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വനവാസ കാലഘട്ടത്തിൽ ഉണ്ടായ വിഷമതകളിൽ നിന്നും ഭഗവാൻ ഇവരെ രക്ഷിച്ചു. മഹാരഥന്മാർ യുദ്ധം ചെയ്ത പോർക്കളത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഇവിടെ മഹാഭാരത യുദ്ധം നമ്മളൊക്കെ കേട്ടു അല്ലെ. ഭാരത യുദ്ധം ആദ്യം അർജുനൻ പോരാടാൻ മടിച്ചു നിന്നെങ്കിലും പിന്നീട് ഭഗവാന്റെ നിർബന്ധപ്രകാരം ഭഗവത്ഗീത മുഴുവൻ കേട്ട് കഴിഞ്ഞ് അർജുനൻ പോരാടി. പക്ഷേ അവസാനം രഥത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെട്ടു. ആദ്യം ഭഗവാൻ ഇറങ്ങിക്കോളൂ, എന്നിട്ട് ഞാൻ ഇറങ്ങിക്കോളാം, നല്ല സ്ലോ മോഷനിൽ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചതായിരുന്നു അർജുനൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇല്ല നീ ആദ്യം ഇറങ്ങൂ എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ സേഫ് സോണിൽ എത്തിയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഭഗവാൻ ആ രഥത്തിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഭഗവാൻ ഇറങ്ങിയതും ആ രഥം 1000 കഷ്ണമായി പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ഭഗവാൻ ഇരുന്നത് കൊണ്ട് മാത്രമാണ്
അർജുനൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതർവൈസ് ഇത്രയും മഹാരഥന്മാരുടെ ഒരുപാട് അസ്ത്രങ്ങൾ അത് ഭഗവാൻ അവിടെ തടുത്തു നിർത്തിയതാണ്. ഭഗവാൻ അവിടെ ഇരുന്നത് കൊണ്ട് ആ രഥം പൊട്ടിത്തെറിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അർജുനനെ സേഫ് സോണിൽ എത്തിച്ചതിന് ശേഷമാണ് ഭഗവാൻ അതിന് ഇറങ്ങിയതും ആ സമയത്ത് ആ രഥം കംപ്ലീറ്റ് പൊട്ടിത്തെറിക്കുകയുണ്ടായി. അത്രമാത്രം അതിനെ റെസിസ്റ്റ് ചെയ്ത് നിർത്തിയത് ഭഗവാനാണ്. അപ്പൊ അവിടെയും എന്താണ് ഇവിടെ കുന്തി മഹാറാണി പറയുന്നത്, മഹാരഥന്മാർ യുദ്ധം ചെയ്ത പോർക്കളത്തിൽ നിന്നും അന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഇപ്പോൾ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിൽ നിന്നും അന്ന് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോ ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷിത് മഹാരാജാവിനെയും ഭഗവാൻ ഇപ്പോ രക്ഷിച്ചപ്പോ കുന്തി മഹാറാണി എണ്ണി എണ്ണി പറയാണ് എല്ലാ സിറ്റുവേഷൻസിലും ഭഗവാനാണ് നമ്മളെ സംരക്ഷിച്ചത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ് കി ജയ്. അഭിമുഖീകരിക്കപ്പെട്ട വിപത്തുകളുടെ ഒരു പട്ടിക ഇവിടെ നൽകിയിരിക്കുന്നു. അസൂയാലുവായ തന്റെ സഹോദരനാൽ ദേവകി ഒരിക്കൽ ക്ലേശത്തിലാക്കപ്പെട്ടു. അല്ലാത്ത പക്ഷം അവർ നല്ല നിലയിലായിരുന്നു. എന്നാൽ കുന്തിദേവിയും അവരുടെ പുത്രന്മാരും ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വർഷങ്ങളോളം വിപത്തുകളിലേക്ക് തള്ളപ്പെട്ടു. രാജ്യം ഹേതുവായി ദുര്യോധനനും കൂട്ടരും അവരെ ആപത്തിൽപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഓരോ തവണയും ഭഗവാനാൽ കുന്തിപുത്രർ സംരക്ഷിക്കപ്പെട്ടു. ഒരിക്കൽ ഭീമന് വിഷമയമായ മധുരപലഹാരം നൽകപ്പെട്ടു. ഒരിക്കൽ അവരെ അരക്ക് മാളികയിൽ വസിക്കാൻ ഇടയാക്കുകയും അതിനെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. മറ്റൊരിക്കൽ ദ്രൗപദിയെ കൗരവ സഭയിൽ വെച്ച് വലിച്ചിഴച്ച് കൊണ്ടുവരികയും വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാൻ അളവറ്റ വസ്ത്രം പ്രദാനം ചെയ്ത് ദ്രൗപദിയെ സംരക്ഷിച്ചതിനാൽ ദുര്യോധനനും കൂട്ടരും അവളെ വിവസ്ത്രയായി കാണുന്നതിൽ പരാജയപ്പെട്ടു. ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ കുന്തി മഹാറാണി പട്ടികയായിട്ട് നിരത്തുകയാണല്ലേ ഓരോരോ ബുദ്ധിമുട്ടുകളിലും ഭഗവാൻ നമ്മളെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇവിടെ കമ്പാരിസൺ വന്നത് ദേവകിയല്ലേ. ദേവകിക്ക് അത്രയൊന്നും ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല. തന്റെ അസൂയാലുവായ സഹോദരനാൽ ഒരു ബുദ്ധിമുട്ട് വന്നു. പക്ഷെ അതുവരെ ദേവകി എന്താണ് ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ടായില്ല, നല്ല നിലയിലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കുന്തി മഹാറാണി അങ്ങനെയായിരുന്നില്ല. കുന്തി മഹാറാണി തുടക്കം മുതലേ ബുദ്ധിമുട്ടായിരുന്നു അല്ലെ. ചെറിയ പ്രായത്തില് കുട്ടികളായിരുന്നു. ആദ്യം പാണ്ഡു മഹാരാജാവിന് ശാപം കിട്ടി, കുട്ടികൾ ഉണ്ടാവാതെയായി. പിന്നെ ഈ ഒരു ഒരു അനുഗ്രഹം, അതായത് ദുർവാസാവ് മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കുന്തി മഹാറാണിക്ക് ഈ ദേവന്മാരിൽ നിന്ന് പുത്രോത്പാദനം നടത്താനുള്ള ഒരു മന്ത്രം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മന്ത്രം ഉപയോഗിച്ചാണ് അവർക്ക് ഈ 5 പുത്രന്മാരും ഉണ്ടായിട്ടുള്ളത്. 2 പേര് മാദ്രിയിലും 3 പേര് കുന്തി മഹാറാണിക്കും ആണ് ഉണ്ടായിരുന്നത്. അപ്പോ പാണ്ഡു മഹാരാജാവ് മരിച്ചു കഴിഞ്ഞപ്പോ മാദ്രി സതി അനുഷ്ഠിക്കുകയുണ്ടായി. അപ്പോ എല്ലാവരെയും ഒരുപോലെ സംരക്ഷിക്കാൻ കുന്തി മഹാറാണിക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാദ്രി സതി അനുഷ്ഠിക്കുകയുണ്ടായി. അപ്പൊ കുന്തി മഹാറാണി ഈ 5 മക്കളെയും തന്റെ മക്കളായി തന്നെയാണ്, ഒരാളെയും വ്യത്യാസത്തോടുകൂടി കുന്തി മഹാറാണി കണ്ടിട്ടില്ല. അപ്പൊ ചെറിയ പ്രായത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു കുന്തി മഹാറാണി. അതുപോലെ പാണ്ഡുപുത്രരും ഓരോരോ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി അല്ലെ. രാജ്യം ഹേതുവായി ദുര്യോധനും കൂട്ടരും അവരെ ആപത്തിൽപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ, സോറി. അപ്പോ ഓരോ തവണയും ഭഗവാനാലാണ് ഈ ഓരോരോ ആപത്തുകൾ ഉണ്ടായപ്പോഴും ഭഗവാനാണ് ഇവരെ സംരക്ഷിച്ചിരുന്നത്. എന്നാൽ ഓരോ തവണയും ഭഗവാനാൽ കുന്തിപുത്രർ സംരക്ഷിക്കപ്പെട്ടു. ഒരിക്കൽ ഭീമന് വിഷമയമായ മധുരപലഹാരം നൽകപ്പെട്ടു. ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അല്ലെ, ഭീമന് വിഷം കലർത്തിയ മധുരപലഹാരം കൊടുത്തു. അവിടെ നിന്ന് ഭഗവാൻ രക്ഷിച്ചു. അരക്ക് മാളികയിൽ ഇവരെ താമസിപ്പിച്ചു. അവിടെ ആ അരക്ക് മാളിക അഗ്നിക്കിരയാക്കിയിട്ടുണ്ടായിരുന്നു ദുര്യോധനനും കൂട്ടരും. അവിടെ നിന്നും ഭഗവാൻ രക്ഷിച്ചു. പിന്നെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദിക്ക് അഴിച്ചാലും തീരാത്തത്ര വസ്ത്രമായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയുണ്ടായി. അപ്പോ ദുര്യോധനനും കൂട്ടരും അവളെ വിവസ്ത്രയായി കാണുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ഇവിടെ പറഞ്ഞു. അതേപോലെ വനവാസ കാലത്തെ ഭീമന് നരഭോജിയായ ഹിഡിംബൻ എന്ന രാക്ഷസനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഭഗവാൻ ഭീമനെ സംരക്ഷിച്ചു. അപ്പോ നരഭോജിയായിട്ടുള്ള ഹിഡിംബന്റെ അടുത്ത് നിന്നും ഭീമസേനെ ഭഗവാൻ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടം കൊണ്ട് ഇത് അവസാനിച്ചില്ല. ഈ വിഷമതകൾക്കെല്ലാം ശേഷം കുരുക്ഷേത്രത്തിലെ മഹായുദ്ധം നടക്കുകയുണ്ടായി. യുദ്ധത്തിൽ അർജുനന് വീരയോദ്ധാക്കളായ ദ്രോണർ, ഭീഷ്മർ, കർണൻ തുടങ്ങിയ എല്ലാ മഹാരഥന്മാരോടും പൊരുതേണ്ടതായി വന്നു.
ഒടുവിൽ എല്ലാം സമാപ്തമായ ശേഷം ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ വധിക്കാനായി ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഭഗവാൻ കുരുവംശത്തിലെ ഏക അവശേഷ സന്താനമായ പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിച്ചു. അപ്പോ മഹാഭാരത യുദ്ധത്തില് മഹാരഥന്മാരാണല്ലേ ഭീഷ്മരും ദ്രോണരും ഒക്കെ, അതുപോലെ കർണൻ. ഇവര് 3 പേരെയും ജയിക്കുക വളരെ അസാധ്യമായിരുന്നു. ഇവരുടെയൊക്കെ പോരാട്ടത്തില് അർജുനൻ ജയിച്ചത് ഭഗവാൻ തേരാളിയായി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. അതുപോലെ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിന്റെ നേരെ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഒടുവില് ഭഗവാൻ തന്നെയാണ് പരീക്ഷിത് മഹാരാജാവിനെ സംരക്ഷിച്ചത് എന്ന് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപതഃ സന്തു ദാശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാദ് പുനർഭവ ദർശനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സന്തു ദാശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ പുനർഭവ ദർശനം. വിപതഃ ആപത്തുകൾ, സന്തു സംഭവിക്കട്ടെ, താഹ എല്ലാ, ശശ്വത് വീണ്ടും വീണ്ടും, തത്ര അവിടെ, തത്ര അവിടെയും, ജഗദ്ഗുരു അല്ലയോ ജഗത്പതിയെ, ഭവതഃ അങ്ങയുടെ ദർശനം യത് ഏതൊന്ന്, സ്യാത് ആകുന്നു, അപുനഃ ആവർത്തിക്കുന്നില്ല, ഭവദർശനം ജനന മരണ ചക്രം ആവർത്തിച്ച് ദർശിക്കുന്നത്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു ശ്ലോകമാണ്. കുന്തി മഹാറാണി ഭഗവാനോട് ഇനിയും ഇനിയും ആപത്തുകൾ വന്നോട്ടെ എന്ന് പ്രാർത്ഥിക്കാല്ലേ. നമുക്കൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയില്ല. കുന്തി മഹാറാണിക്ക് മാത്രമേ ഇങ്ങനെ ഒരു പ്രാർത്ഥന മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ അല്ലെ. വിശേഷപ്പെട്ട ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകാണിത്. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഞങ്ങൾക്ക് അങ്ങേ വീണ്ടും വീണ്ടും ദർശിക്കാൻ സാധിക്കുന്നതിനായി ഈ വിപത്തുകളെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങയെ ദർശിക്കുക എന്നാൽ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളെ മേലിൽ കാണുകയില്ല എന്നർത്ഥം. ഓ കുന്തി മഹാറാണി ഭഗവാനോട് പറയാണ്, ഭഗവാനെ ദർശിക്കലാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് കുന്തി മഹാറാണി കണ്ടത്. ഈ പറയുന്ന വിപത്തുകളെയൊക്കെ കുന്തി മഹാറാണി എന്തായിട്ടേ കണ്ടിട്ടുള്ളൂ? ഭഗവാൻ നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്യുക അല്ലെ. ഇപ്പൊ നമ്മള് ചെറിയ കുട്ടികളെയൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവര് കയ്യിൽ എന്തെങ്കിലും നമ്മൾ എടുത്തു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാ? അവര് വീണ്ടും അതങ്ങ് പുറത്തേക്ക് എറിയും അല്ലെ. എന്നിട്ട് നമ്മൾ വീണ്ടും കയ്യിൽ എടുത്തു വെച്ച് കൊടുക്കും. കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും എറിയും. എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്? വീണ്ടും വീണ്ടും നമ്മൾ എടുത്തു കൊടുത്തോണ്ടിരിക്കാൻ വേണ്ടി അല്ലെ. അതുപോലെയാണ് ഇവിടെ കുന്തി മഹാറാണി ഭഗവാനോട് പറയുന്നത്, ഇനിയും ഇനിയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കോട്ടെ, അപ്പോഴൊക്കെ ഭഗവാൻ വന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുമല്ലോ. അപ്പൊ ഈ ബുദ്ധിമുട്ടുകളൊന്നും എന്താണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. നമുക്ക് ആ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പരമ ആകർഷകനായിട്ടുള്ള ഭഗവാനാണ് സദാ കുന്തി മഹാറാണിയുടെയും പാണ്ഡവരുടെയും കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോ അത് അനുഭവിച്ച കുന്തി മഹാറാണിക്കാണ് അതിന്റെ സുഖം അറിയാൻ പറ്റുക അല്ലെ. നമുക്കത് അറിയാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ഭഗവാൻ നമ്മുടെ അടുത്ത് നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് തോന്നും എന്തിനാണ് ഈ ഭൗതികമായ ആപത്തുകൾ കൂടുതൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഭഗവാൻ കൂടെ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പൊ ഭഗവാൻ പോകാൻ നിൽക്കുകയാണ് അല്ലെ, ദ്വാരകയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുന്തി മഹാറാണി പറയുന്നത്, ഇനിയും ഇനിയും നമുക്ക് ആപത്തുകൾ ഉണ്ടായിക്കോട്ടെ, അപ്പോഴൊക്കെ ഭഗവാൻ നമ്മളെ കാണുമല്ലോ, അങ്ങേ ദർശിക്കാൻ. കാരണം അങ്ങേ ദർശിക്കുക എന്നാൽ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളെ മേലിൽ കാണുകയില്ല എന്നർത്ഥം. അപ്പൊ ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഓവർകം ചെയ്യും ഭഗവാന്റെ സപ്പോർട്ടോട് കൂടി. മാത്രമല്ല ഭഗവാനെ കാണുന്നത് കൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് വന്ന് ജനിക്കേണ്ട ആവശ്യമില്ല. ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുമെന്ന് കുന്തി മഹാറാണിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. സാധാരണഗതിയിൽ കർമ്മങ്ങൾ നിർവഹിച്ചിട്ടുള്ള ദുഃഖിതരായവർ, ആവശ്യക്കാർ, ജ്ഞാനികൾ, ജിജ്ഞാസുകൾ തുടങ്ങിയവരാണ് ഭഗവാനെ ആരാധിക്കുന്നത് അഥവാ ആരാധിക്കാൻ ആരംഭിക്കുന്നത്. ദുഷ്കൃത്യങ്ങൾ മാത്രം ചെയ്തുഴലുന്ന മറ്റുള്ളവർ ഏത് സ്ഥാനമാനങ്ങളിലുള്ളവരായാലും മായാശക്തിയാൽ വഴിതെറ്റി നയിക്കപ്പെട്ടവരാകിയാൽ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നില്ല. ധർമ്മിഷ്ഠനായ ഒരുവന് ഏതെങ്കിലും വിധത്തിലുള്ള വിഷമതകൾ ഉണ്ടായാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കുകയല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. ഭഗവത് പാതാരവിന്ദങ്ങളെ സദാ സ്മരിക്കുക എന്നാൽ ജനിമൃതികളിൽ നിന്നുള്ള മോചനത്തിന് ആകുക എന്നർത്ഥം. അപ്പോ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ എടുത്തു പറയാണ്,
സത്കർമ്മങ്ങൾ നിർവഹിച്ചിട്ടുള്ള ദുഃഖിതരായവർ, ആവശ്യക്കാർ, ജ്ഞാനികൾ, ജിജ്ഞാസുക്കൾ, ഇങ്ങനെയുള്ളവരാണ് ഭഗവാനെ ദർശിക്കുന്നത് അല്ലെ, അവർക്കാണ് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കാൻ ആരംഭിക്കുന്നത്. ഈ 4 കൂട്ടർ അല്ലെ, ഏതൊക്കെയാണ് ഇത്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. ആർത്തോ ജിജ്ഞാസുരർഭരദർശഭ ഇല്ലേ, നമ്മൾ പഠിച്ചതാണിത്. അതാണ് ഇവിടെ പറയുന്നത്. ദുഃഖിതരായവർ, ആവശ്യക്കാർ, ജ്ഞാനികൾ, ജിജ്ഞാസുക്കൾ, ഇങ്ങനെയുള്ളവരാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്ന്. അപ്പോ ദുഷ്കൃത്യങ്ങൾ മാത്രം ചെയ്തുഴലുന്ന മറ്റുള്ളവർ, അതായത് നമ്മള് ചിലര് വളരെ ബുദ്ധിമുട്ടുകൾ മാത്രം സഹിക്കുന്നവരുണ്ടാവും അല്ലെ, നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിലുള്ള കുറച്ചു പേരെങ്കിലും നമുക്ക് നമ്മളെ കൺമുന്നിൽ കാണാൻ സാധിക്കും. അവർക്ക് അടിക്കടി പ്രശ്നങ്ങൾ അടിക്കടി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് എന്താണ്, ഭക്തി ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവരെന്താ ചെയ്യാ, ഭഗവാനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക അല്ലെ, അവർക്ക് ഭഗവാനെ ആശ്രയിക്കാനല്ല സാധിക്കുക. ഇവിടെ എന്താ പറയുക, ദുഷ്കൃത്യങ്ങൾ മാത്രം ചെയ്ത് ഉഴലുന്ന മറ്റുള്ളവർ ഏത് സ്ഥാനമാനങ്ങളിലുള്ളവരായാലും മായാശക്തിയാൽ വഴിതെറ്റി നയിക്കപ്പെട്ടവരാകയാൽ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നില്ല. അപ്പോ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് വരുന്നതെങ്കിലും അവർ ആരെയാണ് ആശ്രയിക്കുക? വ്യക്തികളെയാണ് ആശ്രയിക്കുക അല്ലെ, കൂട്ടുകാരെ ആശ്രയിക്കും, അല്ലെങ്കിൽ ബന്ധുക്കളെ ആശ്രയിക്കും, അല്ലെങ്കിൽ ഭർത്താവിനെ ആശ്രയിക്കും, അല്ലെങ്കിൽ ഭാര്യയെ ആശ്രയിക്കും, അല്ലെങ്കിൽ അച്ഛനമ്മമാരെ ആശ്രയിക്കും, സഹോദരങ്ങളെ ആശ്രയിക്കും അല്ലെ. ഇവരെയൊക്കെ മാത്രമേ ആശ്രയിക്കുള്ളൂ. ആരും ആശ്രയില്ലെങ്കിൽ ഭഗവാനെയാണ് പഴിക്കുക അല്ലെ. അങ്ങനെയുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നില്ല. ധർമ്മിഷ്ഠനായ ഒരുവന് ഏതെങ്കിലും വിധത്തിലുള്ള വിഷമതകൾ ഉണ്ടായാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ല. അപ്പോ ധാർമ്മിക പാതയിലൂടെ സഞ്ചരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവരാരെയാണ് ആശ്രയിക്കുക? അവര് ഭഗവാനെ മാത്രമാണ് ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. ഭഗവത് പാതാരവിന്ദങ്ങളെ സദാ സ്മരിക്കുക എന്നാൽ ജനിമൃതികളിൽ നിന്നുള്ള മോചനത്തിന് തയ്യാറാകുക എന്നർത്ഥം. ആകയാൽ വിപത്തുകൾ എന്ന് പറയുന്നവ ഉണ്ടായാലും അവയെ സ്വാഗതം ചെയ്യണം. കാരണം അവ ഭഗവത് സ്മരണത്തിനുള്ള അവസരം നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതിനർത്ഥം മുക്തി എന്നാണ്. അപ്പോ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ധാർമ്മിക മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഭഗവത് ഭക്തനായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ആശ്രയിക്കും. അപ്പൊ ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ കിട്ടുന്നത്. അങ്ങനെ ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് എന്താ പ്രയോജനം? നമ്മൾ ഈ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തരായി മോചനം, അതായത് ഈ ഭൗതിക ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതിനെയാണ് മുക്തി എന്ന് പറയുന്നത് ഇവിടെ. അപ്പോ അങ്ങനെ ഭഗവാനെ ദർശിക്കുക അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുമ്പോൾ അവർക്ക് മുക്തിയാണ് ലഭിക്കുന്നത്. അപ്പോ ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ശ്ലോകം അർത്ഥവത്താണ് അല്ലെ. വിപത്ത സന്തുദാശ്വത്വം വീണ്ടും വീണ്ടും എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കോട്ടെ എന്ന് കുന്തി മഹാറാണി പറയുമ്പോൾ കുന്തി മഹാറാണി ആരെ ആശ്രയിക്കുന്നത്? പൂർണ്ണമായിട്ടും ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരു നല്ല കാര്യമാണ്. അജ്ഞതയാകുന്ന മഹാസാഗരത്തെ തരണം ചെയ്യാൻ അത്യന്തം ഉചിതമായ തോണിയായി അംഗീകരിച്ചിരിക്കുന്ന ഭഗവത് പാദാംബുജങ്ങളെ അഭയം പ്രാപിച്ച ഒരാൾ ഒരു കന്നിന്റെ കുളമ്പുകളാൽ സൃഷ്ടിക്കപ്പെട്ട ലഘു ഗർത്തത്തെ മറികടക്കുന്ന ലാഘവത്തോടെ മോക്ഷം പ്രാപിക്കുന്നു. അത്തരം വ്യക്തികൾ ഭഗവത് ധാമത്തിൽ വസിക്കുവാൻ യോഗ്യരാകുന്നു. ആകയാൽ അവർക്ക് ഓരോ ചുവടിലും ആപത്ത് പതിയിരിക്കുന്ന ഇടവുമായി യാതൊരു ബന്ധവും ഇല്ല. ഏതാണ് ഈ ഓരോ ചുവടിലും ആപത്ത് പതിയിരിക്കുന്ന സ്ഥലം? അത് ഈ ഭൗതിക ലോകമാണ് അല്ലെ. നമ്മള് ശരിയാണെന്ന് വിചാരിച്ചാവും പല പ്രവൃത്തിയും ചെയ്യുക, പക്ഷെ അതിന്റെ റിസൾട്ട് എന്തായിരിക്കും കിട്ടുക? തെറ്റായ ഒരു റിസൾട്ട് ആയിരിക്കും നമ്മൾക്ക് കിട്ടുക അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ ഓരോ പദം ഒരു ശ്ലോകം ഉണ്ട് ഭാഗവതത്തില്, പദം വിപത, അതായത് ഓരോ ചുവട്ടിലും ഓരോ അടിവപ്പിലും അപകടം നിറഞ്ഞിരിക്കുന്ന സ്ഥലം, അതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇവിടെ ഒരു കമ്പാരിസൺ വന്നിട്ടുള്ളത് ഒരു കന്നിന്റെ, അതായത് ഒരു പശുക്കുട്ടിയുടെയാണ് ഇവിടെ. കന്നിന്റെ പറയുമ്പോൾ പശുക്കുട്ടീനെയാണ് ഇവിടെ പറയുന്നത്. കുളമ്പുകളാൽ സൃഷ്ടിക്കപ്പെട്ട ലഘുഗർത്തത്തെ, അതിനോടാണ് എന്തിനെ ഉപമിക്കുന്നത്? മോക്ഷം എന്ന് പറയുന്ന അതിനെ ഉപമിക്കുന്നത് ഒരു കാലിക്കുളമ്പിന്റെ, അതായത് ഒരു കുഞ്ഞു പശുക്കുട്ടിയുടെ കാൽക്കുളമ്പടിയുടെ ആ ഒരു സ്ഥലം ഇല്ലേ, അത്രയും സ്ഥലത്തുള്ള വെള്ളം, അതിനോടാണ് കമ്പയർ ചെയ്യുന്നത്. എന്തിനോട്? മോക്ഷത്തിനെ കമ്പയർ ചെയ്യുന്നത്. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർക്ക് കിട്ടുന്നത് എന്താണ്? ആനന്ദ സാഗരമാണ് അല്ലെ. അവർക്ക് ഒരു സാഗരം പോലെ, ഒരു സമുദ്രം പോലെയാണ് ഭഗവാനോട് കൂടെ ചേരുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ കിട്ടുന്ന ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്രയും നിസ്സാരമായിട്ടാണ് അവർ മോക്ഷം എന്ന് പറയുന്ന ഒരു സ്റ്റേജ് കടന്നു പോകുന്നത് എന്നാണ് പറയുന്നത്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല അവർ കടക്കുന്നത്, വളരെ ലാഘവത്തോടെ അവർ മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാർക്ക് മോക്ഷം എന്താണ്?
ബൈ ഡിഫോൾട്ട് ആയിട്ട് കിട്ടുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഭഗവാന്റെ ധാമത്തിലേക്കാണ് അവര് തിരിച്ചു പോണത്. അപ്പൊ അവർക്ക് മോക്ഷം ഉറപ്പായിട്ടുണ്ട്. ഈ ഭൗതിക ലോകത്തു നിന്നുള്ള മുക്തിയാണ് ഈ മോക്ഷം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിന് എങ്ങനെയാണ് മുക്തി വരുന്നത്, പുറത്ത് കടക്കാൻ പറ്റുക? നമ്മുടെ ഈ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ സ്മരണയോടുകൂടി നമുക്ക് മരിക്കാൻ സാധിച്ചാൽ, നമുക്ക് ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയഃ. അല്ലെ, ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ച് ഭൗതികമായ റിലേഷൻസിനോട് കൂടി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല? മുക്തി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നതാണ് ഈ മുക്തി പറയുന്നത്. ദുരിത സമ്പൂർണമായ ആപത്കരമായ സ്ഥലമായി ഈ ഭൗതിക ലോകത്തെ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവം തന്നെ ദുരിത സമ്പൂർണമാണെന്ന് മനസ്സിലാക്കാത്ത അല്പജ്ഞാനികൾ ആ വിഷമതകളെ ശരിപ്പെടുത്തിക്കൊണ്ടു പോകുവാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. വിപത്തുകളുടെ ലാഞ്ചന പോലും ഇല്ലാത്ത പരമ ആനന്ദ സമ്പൂർണമായ ഭഗവത് ധാമത്തെ കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ആകയാൽ ഏതു സാഹചര്യത്തിലും നിശ്ചയമായും സംഭവ്യമായ ലൗകിക വിപത്തുകളാൽ പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുകയാണ് സുബുദ്ധിയായ ഒരാളുടെ കർത്തവ്യം. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, ഈ ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതം അല്ലെ, അതാണ് ഈ ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്യില്ല? ഇവിടെ ഈ ഒരു ഭൗതിക ലോകത്ത് നിന്ന് കിട്ടുന്ന വിപത്തുകള് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ റെക്ടിഫൈ ചെയ്ത് അല്ലെ, അത് കറക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കില്ല. പക്ഷെ അത് ആരാ ശ്രമിക്കുന്നത്? ഈ ശരീരബോധത്തിൽ ഇരിക്കുന്ന അല്ലെ, എന്താണ് ദുരിത സമ്പൂർണമാണെന്ന് മനസ്സിലാക്കാത്ത അല്പജ്ഞാനികൾ. അതായത് ഈ ഒരു ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതം ആണെന്ന് തിരിച്ചറിവില്ലാത്ത അല്പജ്ഞാനികളായ ആളുകൾ എന്താ ചെയ്യുക? ഇവിടെ നിന്നുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ എങ്ങനെയെങ്കിലും ഒക്കെ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് എന്തറിയില്ല? ഭഗവാന്റെ ധാമത്തില് പരമസുഖമായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ള കാര്യം അവർക്കറിയില്ല. അതുകൊണ്ട് അവരെന്ത് വിചാരിക്കുന്നു? ഇവിടെയുള്ള ഈ പ്രോബ്ലംസ് ഒക്കെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് പോവുകയാണ് വളരെ അത്യാവശ്യമുള്ളത് എന്ന് വിചാരിക്കുന്നു അല്ലെ. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാര് അല്ലെങ്കിൽ ഈ ഭൗതിക ലോകം അശാശ്വതമാണ്, ദുഃഖാലയമാണ് എന്ന് തിരിച്ചറിവുള്ളവര് എന്ത് ചെയ്യില്ല? ഇവിടെയുള്ള പ്രോബ്ലംസ് റെക്ടിഫൈ ചെയ്തുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. ഒഴിച്ചുകൂടാനാകാത്ത എല്ലാവിധ അനർത്ഥങ്ങളെയും സഹിച്ചുകൊണ്ട് ഒരുവൻ ആത്മീയ സാക്ഷാത്കാരത്തിൽ മുന്നേറണം. അപ്പോൾ നമ്മൾക്ക് വരുന്ന എല്ലാ പ്രോബ്ലംസിനെയും ഓവർകം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ടോളറേറ്റ് ചെയ്തുകൊണ്ട്, അതായത് സഹിച്ചുകൊണ്ട്, നമ്മൾ അതില്ലാതെയാക്കിയിട്ടല്ല, അതിലൂടെ കടന്നു പോകും. അങ്ങനെ കടന്നു പോയിക്കൊണ്ട് ആത്മീയ സാക്ഷാത്കാരത്തിൽ മുന്നേറണം ആണ് ഇവിടെ പറയുന്നത്. കാരണം അതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം അല്ലെ. ഏതൊരു മനുഷ്യന്റെയും പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാ അല്ലെ, തിരിച്ചു ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. ഭൗതികമായ എല്ലാ വിപത്തുകൾക്കും അതീതമാണ് ആത്മാവ്. ആകയാൽ വിപത്തുകൾ എന്നറിയപ്പെടുന്നവയൊക്കെ മിഥ്യയാണെന്ന് പറയുന്നു. സ്വപ്നത്തിൽ ഒരു കടുവ തന്നെ ഭക്ഷിക്കുന്നതായി കണ്ട് ആ അത്യാപത്തിനെ ഓർത്ത് ഒരാൾ നിലവിളിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ കടുവയില്ല, ആകയാൽ അവിടെ ക്ലേശവും ഇല്ല. അത് വെറും സ്വപ്നം മാത്രമാകുന്നു. അതുപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിപത്തുകളെയും സ്വപ്നം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭൗതിക സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധപ്പെടാൻ തക്കവണ്ണം ഭാഗ്യം സിദ്ധിച്ച ഒരാൾക്ക് അത് സർവഥാ നേട്ടമാകുന്നു. നവവിധങ്ങളായ ഏതു ഭക്തിയുത സേവനത്തിലൂടെയും ഭഗവാനുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ അത് എല്ലായ്പ്പോഴും നിശ്ചയമായും ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്ന പാതയിൽ മുന്നിലേക്കുള്ള കാൽവെപ്പാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ള പ്രോബ്ലംസിനെയൊക്കെ സ്വപ്നം എന്ന കാറ്റഗറിയിലാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അതെങ്ങനെയാണ് സ്വപ്നമാവുക, നമ്മൾ ശരിക്കും സഫർ ചെയ്യുന്നില്ലേന്ന്. പക്ഷെ നമ്മൾ ആ ഒരു പ്രോബ്ലം വന്നിട്ട് നമ്മൾ അത് സഫർ ചെയ്തു, അത് ഓവർകം ചെയ്ത് കഴിഞ്ഞു, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കതൊരു സ്വപ്നം പോലെയാണ് ഫീൽ ചെയ്യുക അല്ലെ. വളരെ നൈമിഷികമാണ് ഈ പറയുന്ന എല്ലാ ഭൗതികമായ പ്രോബ്ലംസും എന്ന് പറയുന്നത്. ഈ പ്രോബ്ലംസ് ഒക്കെ വരുന്നത് നമ്മുടെ പൂർവ്വജന്മ കർമ്മമാണ്. അതായത് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രോബ്ലംസും നമ്മൾ ആർക്കോ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് നമ്മളെ തേടി വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് എന്താണ്? ടോളറേറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ പവർ കിട്ടും അല്ലെ. നമ്മൾ ആർക്കോ ഇത്ര തന്നെ വേദന കൊടുത്തിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ ഇത്തിരി കൂടെ നമ്മള് ക്ഷമ കാണിക്കും. അങ്ങനെ ഒരു ക്ഷമ കാണിച്ച് അതിന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല? ഈ പ്രോബ്ലംസ് ഒന്നുമില്ല, പിന്നെ ഈ പ്രോബ്ലംസ് നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എല്ലാ വളരെ എന്താ പറയാ നൈമിഷികമായിട്ടുള്ളതാണ് നമ്മുടെ എല്ലാ പ്രോബ്ലംസും. അതിലേക്കൂടെ നമ്മൾ കടന്നു പോകുകയാണ് വേണ്ടത്, അല്ലാണ്ട് അതിനെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് പോകാൻ സാധിക്കില്ല.
ആ പ്രോബ്ലംസ് ഒക്കെ സഹിച്ച് നമ്മൾ ആധ്യാത്മിക പുരോഗതി, അതായത് ആത്മീയ കാര്യങ്ങളിൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പുരോഗമിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് കുന്തി മഹാറാണിക്ക് എങ്ങനെയാണോ ഭഗവാൻ സപ്പോർട്ട് കൊടുത്തത്, നമ്മൾ കണ്ടു അല്ലെ, സ്വന്തം അമ്മയായ ദേവകിക്ക് കൊടുത്തതിനേക്കാൾ കാരുണ്യമാണ് കുന്തി മഹാറാണിക്ക് ഭഗവാൻ കൊടുത്തത്. അതുപോലെ നമ്മൾ ഓരോ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നമ്മൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്, മറിച്ച് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളുണ്ട് കുറച്ച്, പിന്നെ കുറച്ചധികം ഭഗവാന്റെ കാരുണ്യമാണ്. നമുക്ക് ഭഗവാനെ ആശ്രയിക്കാൻ ഓരോ സിറ്റുവേഷൻസ് ഭഗവാൻ തരികയാണ്. അല്ലാതെ നമ്മൾ ഈ സുഖത്തിലിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കാൻ തോന്നൂല. അപ്പൊ ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അറിയാതെ ഭഗവാനെ വിളിച്ചു. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യമാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അതുപോലെ അതിനൊരു സ്വപ്നം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അത് ഒന്ന് സഹിക്കുമ്പോൾ മാത്രമേ ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ അത് നമുക്ക് സ്വപ്നം പോലെ നിസ്സാരമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യോ വച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ की जय, श्री गुरु महाराज की जय. नित्याय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण। हरे कृष्णा. कृष्ण माताजी.